ഹലോ, അസ്സലാമു അലൈക്കും. നോമ്പിന് എല്ലാവർക്കും ഉണ്ടാക്കാൻ ഇഷ്ടമുള്ള ഒരു സാധനമായിരിക്കും മുത്തബക്ക്. അപ്പോൾ മുത്തബക്കിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ മുമ്പേ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മധുരമുള്ളൊരു മുത്തബക്കാണ്. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ. വളരെ കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കത് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് കുറച്ച് മൈദപ്പൊടി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 കപ്പ് മൈദപ്പൊടിയായിട്ട് എടുക്കുന്നത്. അപ്പോൾ മൈദപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയിലും ഉണ്ടാക്കാം, പക്ഷേ ടേസ്റ്റ് ഒന്നും കൂടെ മൈദപ്പൊടിയിൽ ഉണ്ടാക്കുമ്പോഴാട്ടോ. അപ്പോൾ മൈദപ്പൊടിയിൽ പറ്റുന്നവരൊക്കെ മൈദയിൽ തന്നെ ചെയ്യാം. ഗോതമ്പ് പൊടി അത്രയ്ക്ക് അങ്ങ് ടേസ്റ്റ് വരുന്നില്ല അതിൽ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് മധുരണ്ട ഉണ്ടാക്കുമ്പോൾ. സ്പൈസി ആയത് പിന്നെയും കുഴപ്പമില്ല. അപ്പോൾ ഞാനിതിലേക്ക് പിന്നെ ആവശ്യത്തിൻ്റെ ഉപ്പും പിന്നെ കുറച്ച് ഓയിലും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഉപ്പും അതേപോലെ തന്നെ ഓയിലും കൂടെ മിക്സ് ചെയ്ത് ഒന്ന് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ നല്ലൊരു സോഫ്റ്റ് മാവായിട്ട് കുഴച്ചിട്ട് എടുക്കണം. അപ്പോൾ ഈ മാവ് കുഴച്ചിട്ട് കുറച്ച് സമയം വെക്കാൻ നേരം ഉണ്ടെങ്കിൽ വെക്കുക. ഇനിയിപ്പോൾ വെച്ചില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഡയറക്റ്റ് തന്നെ ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ ഞാനിത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിങ്ങനെ തൊടുമ്പോൾ തന്നെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അത്രയും സോഫ്റ്റായിട്ട് വേണം നമ്മളിതിനെ കുഴച്ചെടുക്കാൻ. കാരണം നമുക്കിതിനെ നല്ല നൈസായിട്ട് പരത്തിയിട്ട് എടുക്കാണ്ടാട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്നിവിടെ അടച്ചിട്ട് വെക്കാം. അതിന് ശേഷം ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒറ്റ നേന്ത്രപ്പഴം മതി. അതിനെ നമ്മൾ കനം കുറച്ച് നാലാക്കിയിട്ട് കനം കുറച്ച് കട്ട് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അരക്കപ്പോളൊക്കെ തേങ്ങ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് കോഴിമുട്ടയാണ്. അപ്പോൾ നമ്മളിതിലേക്ക് ഡയറക്റ്റായിട്ട് തന്നെ മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് കാണുമ്പോൾ ചിലപ്പോൾ അയ്യത് എന്തെങ്ങനെയെന്നൊക്കെ വിചാരിക്കും, പക്ഷെ ഇത് ഉണ്ടാക്കി വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ആദ്യം 2 മുട്ട ചേർത്തൊന്ന് മിക്സ് ചെയ്ത് നോക്കുകയാണ്. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ചെയ്താൽ മേട്ടോ. മുട്ട ഒരുപാട് കൂടി പോകണ്ട, എന്നാൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് ആ നനവ് വേണം, മുട്ടയുടെ നനവും വേണം. അപ്പോൾ ഞാനിപ്പോൾ 2 മുട്ട ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ഞാൻ 2 കോഴിമുട്ട ചേർത്തിട്ട് മതിയായില്ല. അതിൻ്റെ ശേഷം ഞാൻ 1 മുട്ടയും കൂടെ ചേർത്ത് വിട്ടു. ടോട്ടൽ 3 മുട്ടയാണ് ഞാൻ എടുത്തത്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചതാണ്. അതിനുശേഷം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും മധുരത്തിൻ്റെ ലെവലനുസരിച്ച് പഞ്ചസാര ചേർത്താൽ മതി. ഞാനിപ്പോൾ അത്യാവശ്യം ഒരു മധുരം എന്നുള്ള രീതിയിലാണ് 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തത്. ഇനി ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഏലക്ക പൊടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ല നൈസായിട്ട് പൊടിച്ചെടുത്ത ഏലക്ക പൊടി കേട്ടോ, അതും കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമ്മുടെ പരിപാടിയിലേക്ക് തീർന്നതിന് പെട്ടെന്ന് പെട്ടെന്നാവും. അപ്പോൾ ഞാൻ നേരത്തെ കുഴച്ച് വെച്ച മാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര എണ്ണ ഉണ്ടാക്കണ്ടേന്ന് വെച്ചാൽ അത്ര ബോൾസായിട്ട് ഇതിനൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഈ ഇതാക്കിയതുകൊണ്ട് ഒരു 2 എണ്ണമാണ് വിചാരിക്കുന്നത്. കുറച്ച് മാവും കൂടെ വേണമെങ്കിൽ എക്സ്ട്രാ എടുത്തിട്ട് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ ആദ്യം കൈ വെച്ചിട്ട് തന്നെ പരത്തുകയാണ്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു നമ്മുടെ പരത്തുന്ന സാധനം ഉപയോഗിച്ചിട്ട് പരത്താം, അതല്ലെങ്കിൽ കൈ വെച്ചിട്ടായാലും മതി. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് ഞാൻ കൈ വെച്ചിട്ട് തന്നെ പരത്തിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല നൈസായിട്ട് തന്നെ പരത്താം. അതിൻ്റെ ശേഷം നമ്മൾ ഈ റെഡിയാക്കി വെച്ച പഴത്തിൻ്റെ കൂട്ടില്ലേ, അത് ഈ മാവിൻ്റെ ഈ നമ്മൾ പരത്തിയെടുത്തതിൻ്റെ നടുവിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ 3 സ്പൂണോളം ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒഴുകി വരുന്ന പോലെ തോന്നിട്ടോ നമുക്ക് കാണുമ്പോൾ, അത് കുഴപ്പമില്ല. അതിന് നമുക്കിനി മുത്തബക്കിന് മടക്കുന്ന പോലെ തന്നെ ഇങ്ങനെ 4 സൈഡിൽനിന്നും നല്ല രീതിയിൽ മടക്കിയിട്ട് എടുക്കുക. അപ്പോൾ മുത്തബക്കിൻ്റെ പോലെ ഞാൻ അത്ര വലുതായിട്ടല്ല, ഞാൻ കുറച്ച് ചെറുതായിട്ടാണ് അത് ചെയ്യുന്നത്. നിങ്ങൾക്ക് വലുതായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ അവിടെ ഒരു പാൻ വെച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ടാവണം. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതിങ്ങനെ ആക്കിയിട്ട് കുറേ നേരം വെക്കരുത്. ഇതിങ്ങനെ ആക്കിയിട്ട് നേരെ എടുത്തിട്ട് നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുക്കണം. കാരണം അതിങ്ങനെ വെച്ചാൽ ആ മുട്ട ചിലപ്പോൾ ഒഴുകി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അതിനെ നേരെ എടുത്തിട്ട് ഈ പാനിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പാനിൽ ആദ്യം കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്ന കാര്യം മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിതിന് കുക്ക് ചെയ്തിട്ട് എടുക്കാൻ. കാരണം ഈ മൈദപ്പൊടിയൊക്കെ നന്നായിട്ട് കുക്കായി വരണം. മൈദപ്പൊടി മാത്രമല്ല, അതിൻ്റെ ഉള്ളിലുണ്ടാകും മുട്ടയും പഴവും ഒക്കെ കുക്കായിട്ട് വരണം. അതുകൊണ്ട് തന്നെ ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് പുറം ഭാഗം കരിഞ്ഞു പോകും, ഉള്ളിൽ വേവില്ല. അപ്പോൾ ഇത് ഇടയ്ക്ക് പൊട്ടിയിട്ട് കുറച്ച് മുട്ടയൊക്കെ പുറത്തേക്ക് ഒലിക്കുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അത് ഒന്നും പറ്റില്ല. കാരണം മുട്ടയല്ല, അത് ഒലിച്ച് വരുമ്പോൾ തന്നെ അത് കഴിയുമ്പോൾ തന്നെ സ്റ്റിക്കായിട്ട് നിന്നോളും. അപ്പോൾ അതിനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല പോലെ മൊരിച്ച് എടുക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നെയ്യ് ഇങ്ങനെ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കേണ്ടി വരും. നല്ല ഉള്ളിലൊക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ചിലപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഉള്ളിൽ കുക്കായിട്ടില്ല തോന്നും, പക്ഷേ നമ്മൾ ചട്ടിയിൽ നിന്ന് ചൂടൊക്കെ പോയി കുറച്ച് സമയമാകുമ്പോഴേക്കും റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വളരെ എളുപ്പം റെഡിയാക്കാൻ. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്തിട്ട് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. അത് നിങ്ങൾക്കൊന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കുമ്പോളേ മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്സ് അറിയിക്കാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.